Students, today we are going to study about operations on process. In the video, we will the definition of process, then process state, then process control block. Anyway, we will discuss this. Now, we will process operations on operations on process. Now, process in the process in the operation. First operation is creating the process. Then destroying process, suspending process, then resume cheyam, veendum tirichu kondu varunna avartikkina, resuming process, changing a process priority, blocking processes, waking up processes, dispatching processes, enabling process to interact via inter-process communication. Okay. And more. Angane oru operations namukku possible aanu. Ippo main aayittu edokkeyanu nadakkunnu ennalladana njan ivide ezhuthittullathu. Nammude oru process inde mulla operations varunnu creating process, destroying, suspending and resuming and okay. Appo ithrayum process nadakkam. Appo first endanu process creation. Operating system aanu responsible for the creation of the new process. Process in the creation. Process is program in execution. That is process. Now, process in the creation is responsible for the operating system. Process created in the operating systems, operating system and the actions performed. When a new process is created, the operating system performs the following actions. Operating system first create a PCB. PCB, what is it? Is process control block for the process. Process ne vendite first or process create edukanyal operating system korche actions perform cheyyu. The first action is create a PCB, process control block. Then process ne or ID assign cheyyu, pinne priority assign cheyyu. Process ID nanne PID enna reethiyile nammal ini padikkum. PID, process ID assign cheyidodukkunna operating system aanu, priority assign cheyidodukkunna operating system aanu. Then operating system allocates memory and other resources to the process. Process in avashyamayittulla resources allocation nadathunnathu operating system aanu. Sets up process environment, process ina run cheyanulla nalloru environment setup cheyunu. And initializes resources according information for the process. On accountillulla resource informations inna analyze it, then initialize it. Namada process in vendita. Now, three actions namada operating system chain udaita or process create. Okay. When the operating system creates a process at the explicit request of another process, the action is refers to as process spamming. That means, when the operating system creates a process, appo or operating system or process create in a samayathu adinte phalamayitte at the explicit request of another process, okay, vereru process inde phalamayitte endi operating system thine another process create cheyandi varuna sahajiyathile aa or action parayana perana process spamming nanu ariya. Okay, operating system or process cheyondirikkunna samayathu അകസ്മികമായിട്ടോ അല്ലെങ്കിൽ അതിന് ഫലമായിട്ടോ വേറൊരു പ്രോസസ്സ് എന്ത് ചെയ്യുന്നു ഉണ്ടാവുന്നു ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നു ആ ഒരു ആക്ഷൻ ആണ് പറയുക പ്രോസസ് സ്പാമിങ്. വെൻ വൺ പ്രോസസ് സ്പാംസ് അനദർ ദ ഫോർമേറ്റ് ഈസ് റെഫേഴ്സ് ടു ആസ് ദി പാരന്റ് പ്രോസസ് ആൻഡ് ദ സ്പാംഡ് സ്പാംഡ് പ്രോസസ് ഈസ് റെഫേഴ്സ് ടു ആസ് ദ ചൈൽഡ് പ്രോസസ്. അപ്പൊ ഈ പ്രോസസ് സ്പാമിങ്ങിന്റെ അകത്ത് പ്രോസസ് സ്പാമിങ് ആരാണോ നടത്തിയത് അവരെ നമ്മൾ പറയാം പാരന്റ് പ്രോസസ് എന്നാണ്. അതിനെ നമ്മൾ പറയാം പാരന്റ് പ്രോസസ് എന്നാണ്. അതിന് സ്പാൺ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള പ്രോസസ്, അതിന്റെ ഫലമായിട്ട് കിട്ടിയിട്ടുള്ള ചെറിയ പ്രോസസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ റെഫേർഡ് ടു ആസ് ചൈൽഡ് പ്രോസസ് എന്നാണ് പറയാം. വെൻ എ പ്രോസസ് ക്രിയേറ്റ്സ് എ ന്യൂ പ്രോസസ്, ടു പോസിബിലിറ്റീസ് ഫോർ എക്സിക്യൂഷൻ. അപ്പോൾ ഒരു ടു പോസിബിലിറ്റീസ് ഫോർ എക്സിക്യൂഷൻ എക്സിസ്റ്റ് എന്നുവെച്ചാല് ഒരു പ്രോസസ് ക്രിയേറ്റ്സ് എ ന്യൂ പ്രോസസ്, അതാണ് നമ്മൾ പ്രോസസ് ഫാമിംഗ് എന്ന് പറയുന്നത് അല്ലേ.
ഒരു പ്രോസസ്സ് എന്ത് ചെയ്യുന്നു വേറൊരു പ്രോസസ്സ് എന്ത് ചെയ്യുന്നു ക്രിയേറ്റ് ചെയ്യുന്നു ഒരു പ്രോസസ്സിന്റെ ഫലമായിട്ട് വേറൊരു പ്രോസസ്സ് ഉണ്ടാവുന്നു ഓക്കേ അപ്പം ആ ഒരു എക്സിക്യൂഷൻ തമ്മിൽ അപ്പോൾ പാരന്റ് പ്രോസസ്സും ചൈൽഡ് പ്രോസസ്സും ആണ് നമ്മൾ പറയുന്നത് പാരന്റ് പ്രോസസ്സ് ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ആ പാരന്റ് പ്രോസസ്സ് റൺ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ചൈൽഡ് പ്രോസസ്സ് ഉണ്ടാവുന്നെന്ന് വിചാരിക്കാം അപ്പോൾ ആ ഒരു പാരന്റ് പ്രോസസ്സും ചൈൽഡ് പ്രോസസ്സും എക്സിക്യൂഷൻ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ പോസിബിലിറ്റീസ് ആണ് നോക്കാം നമുക്ക് ദ പാരന്റ് കണ്ടിന്യൂസ് ടു എക്സിക്യൂട്ട് കൺകറന്റ്ലി വിത്ത് ഇറ്റ്സ് ചിൽഡ്രൻ പാരന്റും ചിൽഡ്രനും ഒരുമിച്ച് കൺകറന്റ്ലി എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാധ്യത ദ പാരന്റ് വെയിറ്റ്സ് അണ്ടിൽ സം ഓർ ഓൾ ഓഫ് ഇറ്റ്സ് ചിൽഡ്രൻ ഹാവ് ടെർമിനേറ്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു വെച്ചാല് പാരന്റ് വെയിറ്റ് ചെയ്യും അതിന്റെ ചിൽഡ്രൻ ചൈൽഡ് പ്രോസസ് ഒക്കെ കംപ്ലീറ്റ് ആവുന്നവരെ അല്ലെങ്കിൽ ടെർമിനേറ്റഡ് ആവുന്നവരെ പാരന്റ് പ്രോസസ് വെയിറ്റ് ചെയ്യും ദെൻ ആഫ്റ്റർ മാത്രം എന്ത് ചെയ്യും പാരന്റ് പ്രോസസ് എക്സിറ്റ് ആവും ഓക്കെ അപ്പം ഒരു പ്രോസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരു പ്രോസസ്സ് അതിന്റെ ഫലമായിട്ട് നമുക്ക് വേറൊരു പ്രോസസ്സ് ഉണ്ടാവുന്നു അപ്പോൾ അതിന് പറയുന്ന പേരാണ് നമ്മൾ പ്രോസസ് സ്പാമിംഗ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ആ പ്രോസസ് സ്പാമിങ്ങിന്റെ സമയത്ത് ഈ പ്രോസസ്സിന് നമ്മൾ പറയാം നമ്മുടെ പാരന്റ് പ്രോസസ് എന്ന് പറയും പിന്നെ എന്താ പറയുക നമ്മളെ ചൈൽഡ് പ്രോസസ് എന്നാണ് പറയുക അപ്പോൾ ഈ പാരന്റ് പ്രോസസ്സും ചൈൽഡ് പ്രോസസ്സും നമ്മൾ ഒരുമിച്ച് കൺകറന്റ്ലി എന്ത് ചെയ്യും എക്സിക്യൂട്ട് ചെയ്യും കൺകറന്റ്ലി എക്സിക്യൂട്ട് ചെയ്യും അല്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സ് എന്ത് ചെയ്യും വെയിറ്റ് ചെയ്യും പ്രോസസ്സ് നമ്മുടെ പാരന്റ് പ്രോസസ്സ് വെയിറ്റ് ചെയ്യും നമ്മുടെ ചൈൽഡ് എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആക്കി ടെർമിനേറ്റ് ചെയ്യുന്നത് വരെ നമ്മുടെ പാരന്റ് പ്രോസസ്സ് വെയിറ്റ് ചെയ്യും ദെൻ ആഫ്റ്റർ പാരന്റ് പ്രോസസ്സ് ടെർമിനേറ്റ് ചെയ്യും There are also two address space possibilities for the new process. എന്നുവെച്ചാൽ ഒരു പ്രോസസ്സ് പാരന്റ് പ്രോസസ്സാണ് ഇപ്പോൾ എക്സിക്യൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പാരന്റ് പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ചൈൽഡ് പ്രോസസ്സ് ഉണ്ടാവുന്നു എന്ന് വിചാരിക്കാം അപ്പോൾ ആ ചൈൽഡ് പ്രോസസ്സിന്റെ അഡ്രസ്സും ചൈൽഡ് പ്രോസസ്സ് എവിടെ നിന്നാണ് എക്സിക്യൂട്ട് ചെയ്യുക എങ്ങനെയാണ് അത് റൺ ചെയ്യുക ചൈൽഡ് പ്രോസസ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തായിരിക്കും നമ്മുടെ പാരന്റ് പ്രോസസ്സിന്റെ അതേ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും ഡ്യൂപ്ലിക്കേറ്റ് ആവാനുള്ള സാധ്യത ഡ്യൂപ്ലിക്കേറ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് പിന്നെ പാരന്റ് പ്രോസസ്സിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ള പ്രോഗ്രാം എന്താണോ ആ സെയിം പ്രോഗ്രാം ആയിരിക്കും പിന്നെ ഡാറ്റയൊക്കെ എന്തായിരിക്കും സെയിം ആസ് പാരന്റ് ആയിരിക്കും അതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നത് സെയിം പ്രോഗ്രാം ഇറ്റ് ഹാസ് ദ സെയിം പ്രോഗ്രാം ആൻഡ് ഡാറ്റ ആസ് ദി പാരന്റ് അതാണ് ഡ്യൂപ്ലിക്കേഷൻ അപ്പം എന്ന് വെച്ചാൽ പാരന്റിന്റെ പ്രോസസ്സ് തന്നെയാണ് ചൈൽഡ് പ്രോസസ്സ് നടക്കുന്നത് സെയിം മെമ്മറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉപയോഗിക്കാം പിന്നെ ഉള്ളത് വെച്ചാൽ ദ ചൈൽഡ് പ്രോസസ്സ് ഹാസ് എ ന്യൂ പ്രോഗ്രാം ലോഡഡ് ഇൻ ടു ഇറ്റ് വേറൊരു കേസ് എന്ന് പറയുന്നത് ചൈൽഡ് പ്രോസസ്സ് എന്ന് പറയുന്നത് പ്രോസസ്സ് എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് എക്സിക്യൂഷൻ അപ്പോൾ ഒരു പുതിയൊരു പ്രോഗ്രാം തന്നെ അവിടെ ലോഡ് ചെയ്യപ്പെടുന്നു പുതിയ വേറൊരു മെമ്മറി ഉപയോഗിക്കുന്നു അപ്പോൾ രണ്ട് പോസിബിലിറ്റീസ് ആണ് ഉള്ളത് ദർ ആർ ഓൾസോ ടു അഡ്രസ് സ്പേസ് പോസിബിലിറ്റീസ് ഫോർ ദ ന്യൂ പ്രോസസ്സ് എന്ന് പറയുന്നത് ചൈൽഡ് പ്രോസസ്സ് അപ്പോൾ ചൈൽഡ് പ്രോസസ്സ് ഒന്നുകിൽ നമ്മുടെ പാരന്റ് പ്രോസസ്സിന്റെ സെയിം മെമ്മറിയും അല്ലെങ്കിൽ ദാറ്റ് മീൻസ് സെയിം പ്രോഗ്രാം ആയിരിക്കാം സെയിം ഡാറ്റ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക അതർവൈസ് എന്തായിരിക്കും ചൈൽഡ് പ്രോസസ്സ് പുതിയൊരു പ്രോഗ്രാം ആയിരിക്കും ലോഡ് ചെയ്യുക പിന്നെ നമ്മൾ പ്രോസസ്സ് ഓപ്പറേഷൻസ് ഓൺ പ്രോസസ്സിനകത്തുള്ളത് പ്രോസസ് ടെർമിനേഷൻ ആണ് എ പ്രോസസ് വിൽ ടെർമിനേറ്റ് ഡ്യൂ ടു വൺ ഓഫ് ദ ഫോളോയിങ് കണ്ടീഷൻസ് പ്രോസസ്സ് എങ്ങനെയൊക്കെയാണ് ടെർമിനേറ്റ് ചെയ്യുക നോർമൽ എക്സിറ്റ് ഉണ്ട് കിൽഡ് ബൈ അനദർ പ്രോസസ് വേറെ ഏതെങ്കിലും പ്രോസസ്സ് കാരണം ഇതാന്ന് പോയി പോകുന്നത് ടെർമിനേഷൻ വരുന്നത് എറർ കൊണ്ടുണ്ടാകുന്ന എക്സിറ്റ് ഫെറ്റൽ എറർ കൊണ്ടുണ്ടാകുന്നത് അപ്പോൾ ഇത്രയും റീസൺസ് കൊണ്ട് നമുക്ക് ഒരു പ്രോസസ് വിൽ ടെർമിനേറ്റ്സ് ഒരു പ്രോസസ്സ് ടെർമിനേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എ പാരന്റ് മേ ടെർമിനേറ്റ് ദ എക്സിക്യൂഷൻ ഓഫ് വൺ ഓഫ് ഇറ്റ്സ് ചിൽഡ്രൻ ഫോർ എ വെറൈറ്റി ഓഫ് റീസൺസ് അപ്പോൾ നമ്മുടെ പാരന്റ് പ്രോസസ്സ് എന്താണെന്നും ചൈൽഡ് പ്രോസസ്സ് എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ കാരണം പാരന്റ് പ്രോസസ്സ് എന്നാണ് നമ്മുടെ ഒരു മെയിൻ പ്രോസസ്സ് ആ മെയിൻ പ്രോസസ്സ് എന്തുണ്ടാക്കുന്നു വേറൊരു പ്രോഗ്രാം അല്ലെങ്കിൽ റൺ ചെയ്യിപ്പിക്കുന്നു വേറൊരു പ്രോഗ്രാം റൺ ചെയ്യിപ്പിക്കുന്നു പ്രോഗ്രാമിംഗ് റൺ ആണ് എന്തെന്ന് പ്രോസസ്സ് എന്ന് പറയുന്നത് വേറൊരു പ്രോഗ്രാം റൺ ചെയ്യിപ്പിക്കുന്നു അതിനെയാണ് എന്ത് പറയുക നമ്മൾ ചൈൽഡ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഒരു പാരന്റ് നമ്മുടെ ചൈൽഡിൻ്റെ പ്രോസസ്സ് ടെർമിനേറ്റ് ചെയ്യുന്നത് എന്തൊക്കെ റീസൺ കൊണ്ട് ടെർമിനേറ്റ് ചെയ്യും ഒരു പാരന്റ് പ്രോസസ്സ് ചൈൽഡ് പ്രോസസ്സിൻ്റെ എക്സിക്യൂഷൻ ഏതൊക്കെ രീതിയിൽ ടെർമിനേറ്റ് ചെയ്യും ദ ചൈൽഡ് ഹാസ് എക്സീഡഡ് ഇസ് യൂസേജ് ഓഫ് സം ഓഫ് ദ റിസോഴ്സസ് ദാറ്റ് ഇറ്റ് ഹാസ് ബീൻ അലോക്കേറ്റഡ് അപ്പോൾ ഒരു ചൈൽഡ് പ്രോസസ്സിനെ അലോക്കേറ്റ് ചെയ്തിട്ടുള്ള റിസോഴ്സസ് അത് എക്സീഡ് ചെയ്യുന്നു അതിന് ടൈം കഴിയുന്നു അത് ഒരുപാട് സമയമായി റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനത്തെ ഒരു സമയത്ത് പാരന്റ് ഈ ചൈൽഡ് പ്രോസസ്സിനെ ടെർമിനേറ്റ് ചെയ്യും പിന്നെ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ ദ ടാസ്ക് അസൈൻ ടു ദ ചൈൽഡ് ഈസ് നോ ലോങ്ങർ റിക്വയർഡ്
ചൈൽഡ് പ്രോസസ്സിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ടാസ്ക് നമുക്ക് ഇനി അധികം ആവശ്യമില്ലെങ്കിൽ പിന്നെ ഒരു പാരന്റ് പ്രോസസ്സ് അതിൻ്റെ ചൈൽഡ് പ്രോസസ്സിൻ്റെ ടെർമിനേഷൻ ചെയ്യാനുള്ള വേറെ റീസൺ എന്ന് പറഞ്ഞാൽ ദ ടാസ്ക് അസൈൻ ടു ദ ചൈൽഡ് ഈസ് നോ ലോങ്ങർ റിക്വയർഡ്. കാരണം വെച്ചാൽ നമ്മുടെ ചൈൽഡിൻ്റെ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യും, പാരന്റ് എന്ത് ചെയ്യും, അത് ടെർമിനേറ്റ് ചെയ്യും. ദ പാരന്റ് ഈസ് എക്സിറ്റിംഗ് ആൻഡ് ദ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡസ് നോട്ട് അലോ എ ചൈൽഡ് ടു കണ്ടിന്യൂ ഇഫ് ഇറ്റ്സ് പാരന്റ് ടെർമിനേറ്റ്സ്. വേറൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരന്റ് ദ പാരന്റ് ഈസ് എക്സിറ്റിംഗ് ആൻഡ് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചൈൽഡിന് ഒറ്റയ്ക്കായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെയും നമ്മുടെ ചൈൽഡ് പ്രോസസ്സ് ടെർമിനേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഓപ്പറേഷൻ ഓൺ പ്രോസസ് ഇസ് ബ്ലോക്ക് ആൻഡ് അൺബ്ലോക്ക് പ്രോസസ്സാണ്. എ പ്രോസസ് മേ ഓൾസോ ബി ബ്ലോക്ക്ഡ് അണ്ടിൽ ആൻ ഇവൻറ്റ് ഒക്കേഴ്സ് സച്ച് ആസ് ആൻ ഇൻപുട്ട് ഔട്ട്പുട്ട് കംപ്ലീഷൻ എ മെസ്സേജ് അറൈവൽ എക്സെട്ര. അപ്പോൾ ഒരു പ്രോസസ്സ് മേ ചിലപ്പോൾ എന്തായിരിക്കും, ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടി വരും. അതിനെന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ, മീൻസ് പെട്ടെന്നൊരു ഇന്ററപ്റ്റ് വരികയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സ്വിച്ചിങ് സി പി യു സ്വിച്ചിങ് ബിറ്റ്വീൻ ടു പ്രോസസ്സസിൻ്റെ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ പ്രോസസ്സ് പി സീറോയും പ്രോസസ്സ് പി വണ്ണും എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രോസസ്സ് പി സീറോ കുറച്ച് സമയം എക്സിക്യൂട്ട് ചെയ്ത് ദെൻ ഇറ്റ് ഈസ് ബ്ലോക്ക്ഡ് ഡ്യൂ ടു സം ഇന്ററപ്റ്റ് ഒക്കേഴ്സ് ദർ. അപ്പോൾ ഇന്ററപ്റ്റിനാണ് ഹയർ പ്രയോറിറ്റി കൊടുക്കുന്നത്. ആ ഇന്ററപ്റ്റ് അവിടെ ഒരു ഇവൻ്റ് അവിടെ എക്സിക്യൂട്ട് ചെയ്യുകയാണ്. സോ അതെന്ത് ചെയ്യാണ്, അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ബ്ലോക്ക് ചെയ്യുന്നതിന് പറയാം നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും അതെന്ത് ചെയ്യുന്നുണ്ട്, റെസ്യൂം ചെയ്യുന്നുണ്ട്, ആവർത്തിക്കുന്നുണ്ട് ആ പ്രോസസ്സ് അല്ലേ. പിന്നെയും പി സീറോ എന്ത് ചെയ്യുന്നുണ്ട്, സി പി യു അസൈൻ ചെയ്ത് കൊടുത്തിട്ട് അത് പിന്നെയും എന്ത് ചെയ്യുന്നുണ്ട്, എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് കോണ്ടെക്സ്റ്റ് സ്വിച്ച് എന്ന് പറയുന്നൊരു പേര് ഇതറിയപ്പെടും. വെൻ എ പ്രോസസ് ഈസ് ബ്ലോക്ക്ഡ് ഇറ്റ് സ്റ്റാറ്റസ് ചേഞ്ചസ് ഫ്രം റണ്ണിങ് ടു ബ്ലോക്ക്ഡ്. ഓക്കെ, ഒരു പ്രോസസ്സ് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താണ്, അതിൻ്റെ സ്റ്റാറ്റസ്, അതായത് പ്രോസസ്സിൻ്റെ സ്റ്റാറ്റസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാറ്റസ് ആ സ്റ്റാറ്റസ് ചേഞ്ച് ആയിട്ടുണ്ട്. സ്റ്റാറ്റസ് ചേഞ്ച് ആയിട്ട് പിന്നെ അത് എന്തായി മാറിയിട്ടുണ്ട്, ബ്ലോക്ക്ഡ് ആയി മാറിയിരിക്കുകയാണ്. ആൻഡ് ഇറ്റ് മസ്റ്റ് പെർഫോം എ കോണ്ടെക്സ്റ്റ് സ്വിച്ച് ബിഫോർ ദ പ്രോസസ്സർ ഈസ് ബീങ് അസൈൻ ടു അനദർ പ്രോസസ്സർ. അപ്പോൾ കോണ്ടെക്സ്റ്റ് സ്വിച്ച് പെർഫോം ചെയ്യും. അപ്പോൾ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുള്ള പ്രോസസ്സ് കോണ്ടെക്സ്റ്റ് സ്വിച്ച് പെർഫോം ചെയ്യും ബിഫോർ നമ്മുടെ ഈ സി പി യു വേറൊരു പ്രോസസ്സിനെ എക്സിക്യൂട്ട് ചെയ്യുകയാണ്. വേറൊരു പ്രോസസ്സിനെ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ബ്ലോക്ക് ചെയ്തിട്ടുള്ള പ്രോസസ്സ് കോണ്ടെസ്റ്റ് സ്വിച്ച് പെർഫോം ചെയ്യും. കോണ്ടെസ്റ്റ് സ്വിച്ചിങ് ഇൻവോൾവ്സ് സേവിങ് ദ കോണ്ടെസ്റ്റ് ഓഫ് ദ ഡിപ്പാർട്ടിങ് പ്രോസസ്സ്. അപ്പോൾ പെട്ടെന്ന് ഡിപ്പാർട്ട് ചെയ്തിട്ടുള്ള പ്രോസസ്സിൻ്റെ എന്താണ് സേവ് ചെയ്യുന്നു, അതിൻ്റെ കോണ്ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് സേവ് ചെയ്യുന്നു. കോണ്ടെസ്റ്റ് സ്വിച്ചിങ് ഇൻവോൾവ് സേവിങ് ദ കോണ്ടെസ്റ്റ് ഓഫ് ദ ഡിപ്പാർട്ടിങ് പ്രോസസ്സ്. ഏത് പ്രോസസ്സാണ് ഇപ്പം ഒരു ഇന്ററപ്റ്റ് വന്നിട്ട് ഏത് പ്രോസസ്സാണോ ഡിപ്പാർട്ട് ചെയ്തിട്ടുള്ളത് ആ പ്രോസസ്സിൻ്റെ എന്താണ് കോണ്ടെസ്റ്റ് സേവ് ചെയ്യുന്നു. ആൻഡ് ലോഡിങ് ദ സേവ്ഡ് കോണ്ടെസ്റ്റ് ഫോർ ദ ന്യൂലി ഷെഡ്യൂൾഡ് പ്രോസസ്. ആൻഡ് ലോഡ് ചെയ്യുന്നു നമ്മൾ ലോഡിങ് ദ സേവ്ഡ് കോണ്ടെസ്റ്റ് ഫോർ ദി ന്യൂലി ഷെഡ്യൂൾഡ് പ്രോസസ്സ്. ഇന്ന ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പി സീറോ പി വൺ, അപ്പോൾ പി സീറോ എക്സിക്യൂട്ട് ചെയ്തു, പി സീറോ എക്സിക്യൂട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ററപ്റ്റ് വന്നു. ഇന്ററപ്റ്റ് വന്നപ്പോൾ ഇന്ററപ്റ്റിലുള്ള ഇവൻ്റാണ് അവിടെ എന്ത് ചെയ്യുന്നത്, എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പി സീറോ എന്തായിരുന്നു, ബ്ലോക്ക് ചെയ്തു കുറേ സമയം അല്ലേ. അപ്പോൾ കുറേ സമയം ബ്ലോക്ക് ചെയ്ത സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ദെൻ ആഫ്റ്റർ എന്നുവെച്ചാൽ പുതിയൊരു പ്രോസസ്സിന് സി പി യു കൊടുക്കുകയാണ്. പി വൺ എന്ന് പറയുന്ന പ്രോസസ്സിന് സി പി യു അസൈൻ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം പി വൺ എക്സിക്യൂട്ട് ചെയ്യും. ദെൻ ആഫ്റ്റർ അതെന്തെങ്കിലും റീസൺ കൊണ്ട് ബ്ലോക്ക് ആകുന്നുണ്ടെ ബ്ലോക്കോ അല്ലെങ്കിൽ ടെർമിനേറ്റ് ആകുന്നുണ്ടെ ടെർമിനേറ്റ് ആവും. ദെൻ ആഫ്റ്റർ എന്ത് നമ്മുടെ പി സീറോ എന്ത് ചെയ്യും, എക്സിക്യൂട്ട് ചെയ്യും. ആ ഒരു പിക്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സി പി യു സ്വിച്ചിങ്ങിൽ എടുത്തിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കോണ്ടെസ്റ്റ് സ്വിച്ചിങ്. കോണ്ടെസ്റ്റ് സ്വിച്ചിങ് ഇൻവോൾവ് സേവിംഗ് ദ കോണ്ടെസ്റ്റ് ഓഫ് ദ ഡിപ്പാർട്ടിങ് പ്രോസസ് ആൻഡ് ലോഡിംഗ് ദ സേവ്ഡ് കോണ്ടെസ്റ്റ് ഫോർ ദ ന്യൂലി ഷെഡ്യൂൾഡ് പ്രോസസ്. സേവിംഗ് ദ കോണ്ടെസ്റ്റ് ഓഫ് ദ ഡിപ്പാർട്ടിംഗ് കോണ്ടെസ്റ്റ് നമ്മൾ സേവ് ചെയ്തത് കൊണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ടു റെസ്യൂം ദ എക്സിക്യൂഷൻ ഓഫ് ദ പ്രോസസ് വെർ ഇറ്റ് സ്റ്റോപ്ഡ് എർലിയർ. എവിടെയാണോ നേരത്തെ നമ്മൾ സ്റ്റോപ്പാക്കി വെച്ചത് അവിടെ നിന്ന് തൊട്ടിട്ട് വീണ്ടും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ കോണ്ടെസ്റ്റ് സ്വിച്ച്, അല്ലെ ആ കോണ്ടെസ്റ്റ് നമ്മൾ സേവ് ചെയ്ത് വെച്ചത് കൊണ്ട്. ഓക്കെ,
ഇനി നെക്സ്റ്റ് ഓപ്പറേഷൻസ് ഓൺ പ്രോസസ്സ് ഈസ് സസ്പെൻഡ് ആൻഡ് റെസ്യൂം ആണ് സസ്പെൻഡഡ് പ്രോസസ്സ് ഈസ് ഇൻഡെഫിനിറ്റ്ലി റിമൂവ്ഡ് ഫ്രം കണ്ടൻഷൻ ഫോർ ടൈം ഓൺ എ പ്രോസസ്സ് വിതൗട്ട് ബീങ് ഡിസ്ട്രോയ്ഡ് സസ്പെൻഡഡ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത് ഡിസ്ട്രോയ്ഡ് ആയിട്ടില്ല അവിടെ സസ്പെൻഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ ഒരു ഓൺ എ ടൈം അല്ലെ നമ്മൾ എന്ത് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് വെച്ചിട്ട് ദെൻ കുറച്ച് ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും വീണ്ടും എക്സിക്യൂട്ട് ചെയ്യും റെസ്യൂം എന്ന് പറഞ്ഞാൽ എന്താ പിന്നെ നമ്മൾ തിരിച്ചെടുക്കുകയാണ് ആവർത്തിക്കുകയാണ് ആ പ്രോസസ്സ് ഒരു സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോസസ്സിനെ വീണ്ടും ആവർത്തിക്കുന്നതിനാണ് റെസ്യൂം എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ ഒരു പ്രോസസ് സ്റ്റേറ്റ് ട്രാൻസിഷൻസ് വിത്ത് സസ്പെൻഡ് ആൻഡ് റെസ്യൂമിന്റെ കൂടെ കാണിച്ചിട്ടുണ്ട് അപ്പൊ ഇതിന്റെ താഴെ കൊടുത്തിട്ടുള്ളത് സസ്പെൻഡഡ് റെഡി സസ്പെൻഡഡ് ആയിട്ടുള്ള ആക്ഷൻസും ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുള്ളത് ഇവന്റും ആണ് ഇപ്പൊ റെഡി സ്റ്റേറ്റ് ഉണ്ട് റണ്ണിംഗ് സ്റ്റേറ്റ് ഉണ്ട് ബ്ലോക്ക്ഡ് സ്റ്റേറ്റ് ഉണ്ട് അപ്പൊ റെഡി സ്റ്റേറ്റ് ആയിരിക്കുന്ന ഒരു പ്രോസസ്സ് മേ ബി സസ്പെൻഡഡ് സസ്പെൻഡഡ് ആയിട്ടുള്ള സസ്പെൻഡഡ് റെഡി ആയിട്ടുള്ള പ്രോസസ്സ് മേ ബി റെസ്യൂം ടു റെസ്യൂം റെസ്യൂം ചെയ്താൽ തിരിച്ച് റെഡി സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഡിസ്പാച്ച് ചെയ്യും ദെൻ റൺ ചെയ്യും ഓക്കെ റൺ ചെയ്യുന്ന സമയത്ത് മേ ബി ബ്ലോക്ക്ഡ് ബ്ലോക്ക്ഡ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ സസ്പെൻഡഡ് ബ്ലോക്ക്ഡ് ആകാം സസ്പെൻഡഡ് ബ്ലോക്ക് നിന്ന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും റെസ്യൂമിലേക്ക് വരും അപ്പോൾ ഇതൊരു പ്രോസസ് സ്റ്റേറ്റ് ട്രാൻസിഷൻസ് വിത്ത് സസ്പെൻഡഡ് റെസ്യൂം ഓക്കെ അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് പ്രോസസ്സ് ഓൺ എന്താണ് നമ്മൾ പ്രോസസ്സിന്റെ മുകളിൽ എന്തൊക്കെ ഓപ്പറേഷൻസ് നടത്തും ഓപ്പറേഷൻസ് ഓൺ പ്രോസസ് ആണ് അപ്പോൾ ഓപ്പറേഷൻസ് ഓൺ പ്രോസസ് എന്ന് പറഞ്ഞാൽ ക്രിയേഷൻ ഓഫ് പ്രോസസ്സിന്റെ പിന്നെ നമ്മൾ നമ്മളിപ്പോ റെസ്യൂം ചെയ്യുന്നുള്ള പ്രോസസ്സിനെ കുറിച്ച് റെസ്യൂം സസ്പെൻഡഡ് പ്രോസസ് ഉണ്ട് ബ്ലോക്ക്ഡ് ചെയ്യാൻ പ്രോസസ് ഉണ്ട് പിന്നെ പ്രോസസ്സ് നമ്മൾ ടെർമിനേറ്റ് ചെയ്യേണ്ട ആവശ്യം ടെർമിനേറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ടെർമിനേഷൻ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത് ബ്ലോക്ക് എന്നൊക്കെ പറയുമ്പോൾ കംപ്ലീറ്റ് ടെർമിനേഷൻ അല്ല ബ്ലോക്ക് ആയി കഴിഞ്ഞ പ്രോസസ്സിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല് കോണ്ടസ്റ്റ് സ്വിച്ച് വഴി അതിന്റെ ഏർലിയർ കോണ്ടസ്റ്റ് നമ്മൾ റീലോഡ് ചെയ്യും വീണ്ടും അത് എക്സിക്യൂട്ട് ചെയ്യും അപ്പൊ ബ്ലോക്ക് ആൻഡ് അൺബ്ലോക്ക് പ്രോസസ്സ് അങ്ങനെയാണ് വരുന്നത് പിന്നെ സസ്പെൻഡ് ആൻഡ് റെസ്യൂം എന്ന് പറഞ്ഞാലും ഡിസ്ട്രോയ് അല്ല സസ്പെൻഡ് എന്ന് പറഞ്ഞാൽ എന്താ സസ്പെൻഡ് ചെയ്യുക ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഡിസ്ട്രോയ് അല്ല പ്രോസസ്സ് മേ ബി എക്സിക്യൂട്ടഡ് ലേറ്റർ ഓക്കെ